ഇന്നൊരു മയോണൈസ് റെസിപ്പിയാണ്. മയോണൈസ് എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ പച്ചമുട്ട വെച്ചിട്ടാണ് മിക്ക സമയത്ത് തയ്യാറാക്കുന്നത്. പച്ചമുട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ കേടായി പോവും. അപ്പോൾ ഈ മയോണൈസ് റെസിപ്പി ഞാൻ പുഴുങ്ങിയ മുട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ 2 മുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മഞ്ഞയൊക്കെ കളഞ്ഞ് വെള്ളം മാത്രം എടുക്കണം. ഞാനിപ്പോൾ ചെറിയൊരളവിലാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ കൂടുതൽ അളവിൽ വേണമെന്നുണ്ടെങ്കിൽ മുട്ടയുടെ എണ്ണവും കൂട്ടാം. ഇപ്പോൾ മുട്ടയുടെ മഞ്ഞയൊക്കെ മാറ്റി വെള്ളം മാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ നോക്കാം. ഒരു 4 വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ ഹാഫും എടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ ഇതിലേക്ക് ഉപ്പ്, കുരുമുളക് പൊടി, പഞ്ചസാര, ഓയിൽ ഇത്രയാണ് വേണ്ടത്. ഈ ചെറുനാരങ്ങ നീരിന് പകരം വിനീഗർ വേണമെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി ഈ ചെറുനാരങ്ങ നീരും കൂടെ എടുക്കാം. ഒരു 3-4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് അരച്ചെടുക്കുന്നതനുസരിച്ച് ഇതിൻ്റെ തിക്നെസ് കൂടി വരും. അപ്പോൾ ഒന്ന് ലൂസാക്കി എടുക്കാൻ വീണ്ടും ഓയിൽ ഒഴിച്ചിട്ട് വീണ്ടും അരച്ചെടുക്കുക. അങ്ങനെ നമുക്ക് എത്രത്തോളം ലൂസായിട്ടാണോ വേണ്ടത് അത്രയും ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇത്തിരി തിക്കായിട്ടാണ് ഇരിക്കുന്നത്. കുറച്ചുകൂടെ ലൂസാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഒരു ബൗളിലേക്ക് മാറ്റാം. സിമ്പിളായിട്ടുള്ള മയോണൈസ് റെഡി ആയിട്ടുണ്ട്. ചിക്കൻ്റെ കൂടെ ഒക്കെ നമുക്ക് മയോണൈസ് അത്യാവശ്യമാണ്. അപ്പോൾ പച്ചമുട്ട വെച്ച് ഉണ്ടാക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് പുഴുങ്ങിയ മുട്ട വെച്ചിട്ടുണ്ടാക്കുന്നത്. നമുക്ക് എത്രത്തോളം ഇത് ലൂസാക്കി എടുക്കണോ അത്ര ഓയിൽ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിത് ഇത്ര ഓയിലിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചത് കൊണ്ടാണ് ഇങ്ങനെ തിക്കായിട്ട് കാണുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. ബൈ.